ആൾക്കാരൊക്കെ കൂട്ടം കൂടി നിൽക്കുന്ന ഈ ഒരു കാഴ്ച കാണാനാണ് കേട്ടോ. ഈ നടന്നു വരുന്നതാണ് നമ്മുടെ അസീസ്ക കാലം കുറേ കേട്ടോ കോഴിക്കോട് ബീച്ചിൽ ഇതേപോലെ പക്ഷികൾക്കും അവിടെയുള്ള തെരുവ് നായ്കൾക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുന്നു. ഇതിലേറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ മൂപ്പര് കുളിക്കാൻ പറഞ്ഞിട്ട് പോയി കുളിക്കുന്ന നായ്ക്കളാണ് ഈ കാണുന്നത്. ആ ഒരു വിസിലിന്റെ മുകളിലാണ് ഇവരെല്ലാം ഇറങ്ങുന്നത്. അപ്പോൾ സ്ഥലം അറിയാലോ, നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ഉച്ചയ്ക്ക് ഒരു 1:45-2 മണിയോട് കൂടിയിട്ടാണ് അസീസ്ക്ക് എത്തുക. കാണേണ്ടവർക്ക് വന്നു കഴിഞ്ഞാൽ